തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ പൊറുക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും പൊറുത്തു തരയണമേ. ആമേൻ. ഇവൾക്കൊന്നുമില്ല, രണ്ട് ദിവസം തല കുളിക്കണ്ട. പ്രാർത്ഥന കഴിഞ്ഞോ? മദറിനെ ഒന്ന് കണ്ടിട്ട് പോകാലോന്ന് വെച്ചാ. ഡോക്ടർ അങ്ങോട്ട് ചെന്നോളൂ, മദർ ഇപ്പൊ വരും. ഓ, ഇതൊക്കെ ഒന്ന് എടുത്തു വെച്ചേക്ക്. ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു. എന്തു പറ്റി? മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. വിഷമമില്ലാതില്ല. പറയൂ. പറയാനുള്ളത് മറ്റൊന്നുമല്ല, പഴയതുപോലെ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടുത്തെ കുട്ടികളുടെ കാര്യം നോക്കാൻ എനിക്ക് തുടർന്ന് കഴിഞ്ഞു എന്ന് വരില്ല. മദർ മറ്റൊരു ഡോക്ടറെ കൂടി. ഫിനാൻഷ്യൽ പ്രശ്നങ്ങളാണോ ഡോക്ടറെ അലട്ടുന്നത്? ഞാൻ ബിഷപ്പിനോട് പറഞ്ഞ് മാസശമ്പളം ആക്കാം. കഴിഞ്ഞ 16 വർഷം ഈ അനാഥ കുട്ടികളെ ഞാൻ ചികിത്സിച്ചത് കാശിനു വേണ്ടിയായിരുന്നു. ഞാൻ അതല്ല അർത്ഥമാക്കിയത്. അറിയാം, എന്റെ ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാനിവിടെ ഉണ്ടാവും. എന്നാലും മദറും മറ്റൊരാളെ കൂടി കണ്ടോളൂ എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഞാൻ ഇറങ്ങട്ടെ മദറെ. ആ ജെയിംസോ, ഞാനൊരു സന്തോഷം കൊണ്ടാ വന്നിരിക്കുന്നത്. സുബലക്ഷ്മിയുടെ കരച്ചിൽ കണ്ടിട്ട് എന്റെ പെമ്പറന്നോത്തി ഏതൊക്കെ പുണ്യാളന്മാർക്ക് മെടുകുതിരി കത്തിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ഇന്നലെ ഗാർഡനിൽ നിന്ന് ആ മാല കിട്ടി. ജെയിംസേ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയണില്ല. എടോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അത് ഈശ്വരന്മാർക്കറിയാം. താൻ കയറിയിരിക്കെ, ഞാൻ സുബലക്ഷ്മിയെ വിളിക്കാം. എന്റെ മകളും മരുമകനും ഇന്ന് സിംഗപ്പൂരിലേക്ക് പോകാൻ നിൽക്കുകയാണ്. പിള്ളസാറിന്റെ വിഷമം എനിക്ക് അറിയാവുന്നതുകൊണ്ടാ ഞാൻ ഇപ്പൊ തന്നെ ഓടിയെത്തിയത്. ഞാൻ ഇറങ്ങാം. ഗോവിന്ദം കുട്ടി ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കയ്യോടെ ഇടപാട് തീർത്തേക്കാമെന്ന് കരുതി. ഇതാ ഗോവിന്ദം കുട്ടി, ഇത് എത്ര വരുമെന്ന് നോക്കി ബാക്കി തരാനുള്ളത് കൂടി പറഞ്ഞാൽ ആ പണം ഞാൻ വാങ്ങിച്ചു തരാം. ഇപ്പൊ ഇതിനായിട്ട് ഡോക്ടർ ഉടമ്പര വരേണ്ടിയിരുന്നില്ല. ആ പ്രദീപേ, സർ ഇത് എത്ര വരും നോക്കിയേ. ആ, എന്നിട്ട് ഡോക്ടറുടെ കണക്കും കൂടിയും കൊണ്ടുവാ. ശരി. സ്വർണത്തിന്റെ വില പോണ പോക്ക് കണ്ടില്ലേ, ഇത് ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന അവസാനിക്കുക. സാറൊന്ന് അത്തേക്ക് വരാമോ? ആ വിനു, ഡോക്ടർക്ക് ചായ കൊടുക്ക്. ഡോക്ടർ ഒന്ന് വരുമോ? ഡോക്ടർക്ക് ആരാ ഈ മാല തന്നത്? എന്താ എന്താ പ്രശ്നം? സാറേ, അത് 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ മുക്ക, തനി മുക്ക്. മുക്കുമാല കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കി ഈ വിദ്വാനെ പോലീസിലേപ്പിക്കണം. ഡോക്ടർ അറിഞ്ഞുകൊണ്ട് എന്നോട് ഇത് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാനിപ്പോ പോലീസിനെ വിളിക്കുമായിരുന്നു. ഗോവിന്ദൻ കുട്ടി, എന്റെ മാനം കെടുത്തരുത്, ചതിച്ചതാ എന്നെ. ആയിക്കോട്ടെ, ഡോക്ടർ എത്രയും പെട്ടെന്ന് നമ്മൾ തമ്മിലുള്ള ഇടപാട് തീർക്കണം. എനിക്ക് മറ്റൊന്നും പറയാനില്ല. എടാ, ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണം കേട്ടോ. ക്യാമറ ഉണ്ടായിരുന്നു, നന്നായിട്ട് എടുത്തു. മന്ത്രി വിളിച്ചില്ലായിരുന്നു? ഇവരെ പോലെയുള്ളവരേക്ക് വനിതാ പോലീസിലെടുത്ത സർക്കാരിന് പറഞ്ഞാ മതിയല്ലോ. വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോ ആളെന്തരം നോക്കി വേണ്ടല്ലോ കൊടുക്കാൻ.
ഒരു ഹൗസ് ഓണർ തന്നെ പിടിച്ച ആത്തരണ്ട. എസ് ഐ ചാടുന്ന കണ്ട ഞാനും ഇതിനകത്ത് പങ്കാളിയാണെന്ന് തോന്നുന്നു. കോടിക്കണക്കിന് രൂപയുടെ മുക്കുപണ്ടങ്ങളാ കേരളത്തിലെ പല പല ബാങ്കുകളിലെ ഈ വിദ്വാൻ പണയം വെച്ചിരിക്കുന്നത്. കണ്ടാൽ എന്തൊരു മാന്യൻ. എരവ് വാങ്ങിയ മാലയണിഞ്ഞ് അമ്മ ഡോക്ടറുടെ ഭാര്യയായി. അത് കണ്ട് കല്യാണത്തിന് കൂടിയ നാട്ടുകാർ അമ്മയ്ക്ക് പത്രാസം നൽകി. പക്ഷേ അമ്മയും നാട്ടുകാരും മാത്രം അറിഞ്ഞില്ല കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് മുക്കുപണ്ടമാണെന്ന്. പറയ്, എന്താ ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടത്? ഇനി എന്റെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണുകൂടി ഞാൻ വിൽക്കണമല്ലേ? ഇല്ല, ഭാര്യയുടെ അതിമോഹങ്ങൾക്ക് അത്ര കണ്ട് വില കൊടുക്കാൻ എന്നെ കൊണ്ടാവില്ല. എല്ലാവരും കൂടി വന്ന് ഇറക്കി വിട്ടോട്ടെ. ഹോമിയോ ഡോക്ടറും മക്കളും തെരുവിലായത് സ്വന്തം ഭാര്യ കാരണമാണെന്ന് പുറം ലോകം അറിയണ്ട. സത്യ ഭാർഗവട്ടൻ പറയുന്നതെല്ലാം സത്യ. ഭാർഗവട്ടൻ എത്രത്തോളം വെറുക്കാമോ അത്രത്തോളം വെറുത്തു. പക്ഷേ എന്നോളം വളർന്ന എൻ്റെ മകളെ മുൻനിർത്തി ഞാൻ പറയാം, കഴുത്തിൽ കെട്ടിത്തന്ന താലി കനം കുറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെയും മക്കളുടെയും സാധാരണ ആവശ്യങ്ങൾക്കായിരുന്നിട്ട് പോലും ഞാൻ ഭാർഗവനോട് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഞാൻ ചെയ്ത തെറ്റെന്താ? അല്പം പൊന്നിട്ട് കല്യാണത്തിന് പോകണമെന്ന് ആഗ്രഹിച്ചതോ? അതോ എന്റെ വിധി എന്റെ മക്കൾക്കുണ്ടാവരുതെന്ന് കരുതി ഭാർഗവട്ടൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചതോ? ഭാർഗവട്ടനുള്ള സ്നേഹവും ബഹുമാനമൊക്കെ കൊണ്ട് 21 വർഷം അടക്കി വെച്ച എന്റെ ആഗ്രഹങ്ങൾ ഒരു നിമിഷം എന്റെ കൈവിട്ടു പോയത് തെറ്റായി പോയെന്ന് എനിക്കറിയാം. എന്റെ വെറുത്തോ